നമസ്കാരം. മരണാനന്തര ജീവിതത്തിൽ ഒരുവിധം ആളുകളൊക്കെ വിശ്വസിക്കുന്നുണ്ട്. എന്നാൽ കാലാകാലമായി ഈ മരണാനന്തര ജീവിതം എങ്ങനെയാണെന്ന ആകാംക്ഷ ഓരോരുത്തരിലുമുണ്ട്. ആ ചോദ്യത്തിനുള്ള ഉത്തരം തേടി ജീവിച്ചിരിക്കുമ്പോൾ യാത്ര പോകാൻ താല്പര്യമുള്ളവർക്കായി ഒരു ഗ്രാമമുണ്ട്, ദർഗാവ്. റഷ്യയിലെ ഒരു ഗ്രാമമാണിത്. തിരിച്ചുവരവില്ലാത്ത യാത്രകൾക്കായി പുറപ്പെടാൻ തയ്യാറാണെങ്കിൽ ദർഗാവ് തേടി പോകാം. മരിച്ചവരുടെ നഗരം എന്നാണ് ദർഗാവിൻ്റെ വിളിപ്പേര്. റഷ്യയിലെ നോർത്ത് ഓസ്ട്രേഷ്യ അലാനിയ റിപ്പബ്ലിക്കിലാണ് ഈ നിഗൂഢ ഗ്രാമമുള്ളത്. ഒരിക്കൽ ഇവിടേക്ക് പോയാൽ പിന്നെയൊരു മടങ്ങിവരവില്ലെന്നാണ് നാട്ടുകാർ ഈ ഗ്രാമത്തെക്കുറിച്ച് പറയുന്നത്. മരണാനന്തര ജീവിതം തേടിയുള്ള യാത്ര. അമ്പരച്ചുംബികളായ കൊടുമുടികളും തട്ടുകളായി നീണ്ടുവ്യാപിച്ച് കിടക്കുന്ന കൃഷിയിടങ്ങളും പാറക്കൂട്ടങ്ങളും നിഗൂഢ സൗന്ദര്യം ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന കാഴ്ചകൾ ഈ ഗ്രാമത്തിലേക്ക് നമ്മെ മാടി വിളിക്കുന്നു. എന്നാൽ അതിമനോഹര സൗന്ദര്യമൊന്നുമല്ല ഈ ഗ്രാമത്തിലേക്ക് യാത്രികരെ ആകർഷിക്കുക. 400 വർഷത്തിലധികം പഴക്കമുള്ള ഐതിഹ്യങ്ങളും ശേഷിപ്പുകളും നിർമ്മിതികളുമൊക്കെയാണ് മരിച്ചവരുടെ ഗ്രാമത്തിൻ്റെ പ്രത്യേകത. ഒരുപാട് ഇതിഹാസങ്ങളാണ് ഈ മണ്ണിലുറങ്ങുന്നത്. ആരെങ്കിലും ഈ ഗ്രാമത്തിലേക്ക് പ്രവേശിച്ചാൽ പിന്നീട് ഒരിക്കലും ജീവനോടെ തിരിച്ചു വരില്ലെന്നാണ് ആളുകൾ പറയുന്നത്. ദർഗാവ് ഗ്രാമത്തിൽ അതിപുരാതന ശ്മശാനം അല്ലെങ്കിൽ നെക്രോപോളിസാണ് സ്ഥിതി ചെയ്യുന്നത്. പുരാതന ഗ്രീക്കിൽ നെക്രോപോളിസ് എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ മരിച്ചവരുടെ നഗരമെന്നാണ്. അതിമനോഹരമായ പ്രകൃതി രമണീയതയിൽ അഭിരമിച്ചു കിടക്കുന്ന ശവകുടീരങ്ങൾ ഇവിടെ കാണാം. ഫിയാഡ്ഗൺ നദിയുടെ താഴ്വരയ്ക്ക് അഭിമുഖമായി കുന്നിൻ ചെരുവിലാണ് ഈ ജന്മശാന്തി തേടിയവരുടെ സെമിത്തേരി സ്ഥിതി ചെയ്യുന്നത്. പുരാതന സെമിത്തേരി ഉൾപ്പെടുന്ന ഈ താഴ്വര ഏകദേശം 17 കിലോമീറ്റർ നീളത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. 100 പുരാതന ശിലാശവകുടീരങ്ങളാണ് ഇവിടെയുള്ളത്. 400 വർഷം മുമ്പ് മനുഷ്യർ എങ്ങനെ ജീവിച്ചിരുന്നുവെന്ന് മനസ്സിലാക്കാൻ ഈ സെമിത്തേരി സഹായിക്കുമെന്നാണ് ഓസ്ട്രേഷ്യക്കാർ പറയുന്നത്. 16-ാം നൂറ്റാണ്ട് മുതൽ തെക്കൻ റഷ്യൻ കൃഷിഭൂമിയുടെ ഈ വിദൂര പ്രദേശം ഒരു ശ്മശാനമായി ഉപയോഗിച്ചിരുന്നു. എന്നിരുന്നാലും ഇതിൻ്റെ ആരംഭം എന്നാണെന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല. ഒട്ടേറെ വിശ്വാസങ്ങളും കഥകളും ഈ പ്രദേശവുമായും ഇവിടുത്തെ ശവകുടീരങ്ങളും നിലവറകളുമായും ബന്ധപ്പെട്ട് പ്രചാരത്തിലുണ്ട്. 16-ാം നൂറ്റാണ്ട് മുതൽ തെക്കൻ റഷ്യൻ കൃഷിഭൂമിയുടെ ഈ വിദൂര പ്രദേശം ഒരു ശ്മശാനമായി ഉപയോഗിച്ചു പോന്നിരുന്നു. എന്നിരുന്നാലും അതിൻ്റെ ഉത്ഭവം ഇപ്പോഴും വ്യക്തമല്ല. 13-ാം നൂറ്റാണ്ടിലെ മംഗോൾ ടാറ്റർ അധിനിവേശ കാലത്ത് താമസ സ്ഥലങ്ങൾ കുറവായപ്പോൾ കോക്കസസ് പർവ്വതങ്ങളുടെ താഴ്വരയിൽ താമസിക്കുന്ന തദ്ദേശവാസികൾ സ്ഥലം ലാഭിക്കുന്നതിനായി ഇത്തരത്തിലുള്ള ഭവനങ്ങൾ നിർമ്മിച്ചു. അത്രേ കുറച്ച് സ്ഥലത്ത് കൂടുതൽ ആളുകളെ ഉൾക്കൊള്ളിക്കുക എന്നതായിരുന്നു ലക്ഷ്യം. മറ്റൊന്ന്, ഇന്തോ ഇറാനിയൻ പാരമ്പര്യം പിന്തുടർന്ന് കുടിയേറ്റക്കാരായ സർമാഷ്യൻസാണ് മരിച്ചവരെ ബഹുമാനിക്കുന്നതിൻ്റെ ഭാഗമായി ഇങ്ങനെയുള്ള ഇടങ്ങളിൽ അടക്കാൻ ആരംഭിച്ചത്. മരിച്ചവരുടെ നഗരത്തിൻ്റെ കഥ പൂർണ്ണമാവണമെങ്കിൽ ഇവിടുത്തെ പ്ലേഗ് ബാധയുടെ ചരിത്രം കൂടിയേ തീരൂ. 17-18 നൂറ്റാണ്ടുകളിൽ പ്രദേശത്ത് പ്ലേഗ് ബാധയുണ്ടായി. രോഗം ബാധിച്ച് മരണം കാത്തുകിടക്കുന്നവർ ഉണ്ടായിരുന്നത് ഈ ശവകുടീരങ്ങളിലായിരുന്നു. ക്രിപ്റ്റുകൾക്കുള്ളിലെ ചില മൃതദേഹങ്ങൾ ബോട്ടുകളോട് സാമ്യമുള്ള മരം കൊണ്ടുള്ള ശവപ്പെട്ടിയിൽ കുഴിച്ചിട്ടിരിക്കുന്നു. ഒരു മൃതദേഹം അതിനടുത്തായി തുഴയുമായി കണ്ടെത്തുകയും ചെയ്തു. സമീപത്ത് സഞ്ചാരയോഗ്യമല്ലാത്ത നദികളില്ലാത്തതിനാൽ ചില ചരിത്രകാരന്മാർ കരുതുന്നത് സ്വർഗത്തിലേക്കെത്താൻ ഒരാൾ ഒരു നദി മുറിച്ചു കടക്കണമെന്ന് പുരാതന നിവാസികൾ വിശ്വസിച്ചിരുന്നുവെന്നാണ്. മുമ്പ് താഴ്വരയിൽ താമസിച്ചിരുന്ന ആളുകൾ അവരുടെ പ്രിയപ്പെട്ടവരുടെ വസ്ത്രങ്ങളും സാധന സാമഗ്രികളും സഹിതം അടക്കം ചെയ്ത തെളിവുകളും ഇവിടെ കാണാം. കുടിലുകളുടെ ആകൃതിയിലാണ് ശവകുടീരങ്ങൾ. ഉള്ളിലേക്കുള്ള പടികൾ നഖവാസ്തുവിദ്യയുടെ മാതൃകയിലാണ്. ഈ ക്രിപ്റ്റുകളിൽ ചിലത് 2 മുതൽ 4 നിലകൾ വരെ ഉയരമുണ്ട്. ചെറിയ ക്രിപ്റ്റുകൾക്ക് മുമ്പിലും പിമ്പിലും പരന്നതാണ്. വശങ്ങളിൽ നിന്നാണ് അവ അകത്തേക്ക് വളയുന്നത്. ഏറ്റവും ചെറിയ ക്രിപ്റ്റുകൾക്ക് മേൽക്കൂരകളൊന്നുമില്ല.
കല്ലുകൾ കൊണ്ട് നിർമ്മിച്ച ചുവരുകൾ മിക്കവാറും കുമ്മായം അല്ലെങ്കിൽ കളിമണ്ണ് ചുണ്ണാമ്പ് ഉപയോഗിച്ചാണ് മിനുസപ്പെടുത്തിയിരിക്കുന്നത്. ശവശരീരങ്ങളിലിടാൻ ചതുരാകൃതിയിലുള്ള ഭിത്തികളും ഇവിടെ കാണാം. ഓരോ ശവകുടീരത്തിനു മുമ്പിലും ഒരു കിണറുണ്ട്. ഈ കിണറുകളാണ് തങ്ങളുടെ പ്രിയപ്പെട്ടവർ മരണാനന്തര ലോകത്തെത്തിയിട്ടുണ്ടോ എന്നറിയാൻ അവരെ സഹായിച്ചിരുന്നത് എന്നാണ് ഗ്രാമവാസികൾ പറയുന്നത്. ഈ കിണറ്റിൽ ഒരു നാണയമെറിയും. ഈ നാണയം കിണറിൻ്റെ അടിത്തട്ടിലുള്ള കല്ലിലിടഞ്ഞാൽ അത് നല്ല സൂചനയായാണ് ഇവർ കണക്കാക്കിയിരുന്നത്. സ്വർഗത്തിലേക്കുള്ള യാത്ര ഇവിടെ തുടങ്ങുന്നു, ദർഗാവിൽ. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.